ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ സിംഗപ്പൂരിൽ ബേർഡ് പാർക്കിലാണില്ലേ. ഇപ്പം നമ്മളൊരു പെൻഗ്വിൻ്റെ പോസ്റ്റാണില്ലേ.
വാട്ടർഫോൾ ചെറുതായിട്ട് കാണാം. Let's go with it. നമ്മൾ മറ്റേ ഡിസ്കവറി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഡിസ്കവറി സെന്റർ എൻട്രൻസ് ആടിയാണ്. ഇപ്പൊ നമുക്ക് പോയി നോക്കാം. തണുപ്പതുകൊണ്ട് ഇത് എലിഫന്റ് ബേർഡിന്റെ സ്കെൽട്ടൻ ആണ്. ഹമ്മിങ് ബേർഡ് ഫെദർസിനെ കുറിച്ച് ടെയിൽ ഫെദർ, സ്ലോട്ടർ ഫെദർ, കാർഡ് ഫെദർ,
ഇതിപ്പോ നമ്മള് സ്കെൽട്ടനില്ലേ നമ്മളെ സ്കള് അതിന്റെ ഒരു ഉണ്ട് ചെറുത് വരുന്നുണ്ട്.
കടന്നു. സ്ഥലമാണ് ഇപ്പം അവിടെ പോലെ പാരറ്റുണ്ട് വിസിറ്റ് ചെയ്തത് ഇപ്പം കഴിഞ്ഞു. അപ്പം എനിക്ക് പറയാനുള്ളത് നമ്മൾ ആനിമൽസ് കൺസേർവ് ചെയ്യാം.
Peace.